വേണ്ട സാധനങ്ങൾ മുട്ട വേണം, ചോക്ലേറ്റ് ചിപ്സ് വേണം. അത് കടയിൽ നിന്ന് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് ഇങ്ങനത്തെ ചിപ്സ് മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ സാധാരണ നമ്മളുടെ കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ട് കട്ട് ചെയ്താലും മതി, ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം, പിന്നെ ഓൾ പർപ്പസ് ഫ്ലവർ അല്ലെങ്കിൽ മൈദ. രണ്ട് തരം പഞ്ചസാര ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, ബ്രൗൺ ഷുഗറും റെഗുലർ ഷുഗറും. ബ്രൗൺ ഷുഗർ ഇല്ലാത്തവരുടെ കയ്യിൽ ഇല്ലാത്തവർക്ക് റെഗുലർ ഷുഗർ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ റെഗുലർ ഷുഗറിൻ്റെ ക്വാണ്ടിറ്റി ഡബിൾ എടുക്കണമെന്ന് മാത്രം. പിന്നെ വനില എക്സ്ട്രാക്റ്റ്, ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് ആൽമണ്ട്സ് അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ ചോപ്പ് ചെയ്തിടാം, അത് ഓപ്ഷണലാണ്. ഒരു പിഞ്ച് ഓഫ് സോൾട്ടും കൂടെ ആഡ് ചെയ്യും. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. കുറച്ച് ഐറ്റംസാണ് നമ്മൾ ഉപയോഗിക്കുന്ന, ഇൻഗ്രീഡിയൻസ് അധികം ഒന്നുമില്ല. പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ചോക്ലേറ്റ് ചിപ്സ് കുക്കീസ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. ഒരു ക്ലീൻ ആയിട്ടുള്ള മീഡിയം സൈസ് ബോൾ എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് ആദ്യമേ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആഡ് ചെയ്യണം. അതിലോട്ട് പഞ്ചസാര, ബ്രൗൺ ഷുഗറും വൈറ്റ് ഷുഗറും രണ്ടും കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടത് മിക്സായി ഒരു ക്രീമി ആവണം. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ബട്ടർ നല്ലപോലെ റൂം ടെമ്പറേച്ചറിലാണ്, അതുകൊണ്ട് വേഗം അത് ക്രീമിയായി. ഇനി അതിനകത്തോട്ട് ഓരോ മുട്ട വീതം ആഡ് ചെയ്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്യുക. ഒപ്പം തന്നെ അതിൻ്റെ കൂടെ നമുക്ക് വനില എക്സ്ട്രാക്റ്റും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ യോജിപ്പിക്കാം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസും നമുക്ക് വേറൊരു ബൗളിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഓൾ പർപ്പസ് ഫ്ലവറും ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഓഫ് സോൾട്ടും കൂടെ നന്നായി വിസ്ക് ചെയ്താൽ മതി. വേറൊന്നും അരിക്ക് സിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വിസ്ക് ചെയ്താൽ മതി നല്ലപോലെ. അത് ബാച്ചസ് ആയിട്ട് നമ്മളുടെ ഈ ബട്ടർ ഷുഗർ മിക്സ്ചറിലോട്ട് ആഡ് ചെയ്ത് സ്പാറ്റില കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അത് നല്ലപോലെ യോജിച്ച് കഴിയുമ്പം അതിനകത്തോട്ട് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന, എടുത്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ചിപ്സ് ആഡ് ചെയ്യാം. ചോക്ലേറ്റ് ചിപ്സ് കുറച്ച് കൂടുതൽ ഇട്ടെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം ഓരോ ബൈറ്റിലും നമുക്ക് ചോക്ലേറ്റ് ചിപ്സ് കഴിക്കാനായിട്ട് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ്, അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ആഡ് ചെയ്യാം. ഇനി അതില്ല എങ്കിലും ഒരു കുഴപ്പവുമില്ല, നമുക്ക് അതും കൂടെ യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ്ചർ നമുക്കിനി ചില്ല് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മണിക്കൂറെങ്കിലും മിനിമം ഇത് ചില്ല് ചെയ്യണം. ഇത് ബട്ടർ ടെമ്പറേച്ചർ കൂടുതലായിട്ടുള്ള ഇതിലാണ് ബട്ടർ ഇരിക്കുന്നതെങ്കിൽ കുറച്ച് ഉരുകിയിട്ടുണ്ടാവും, അപ്പോൾ ഇത് നല്ല ലൂസായിരിക്കും ഈ മിക്സ്ചർ. ഇത് നല്ല കട്ടിയിലുള്ള മിക്സ്ചർ ആകാൻ വേണ്ടിയാണ് നമ്മളെടുത്ത് ഈ ബോൾസ് ആക്കിയിട്ട്. ഒരു ലെമൺ സൈസ്ഡ് ബോൾ, നമുക്ക് ഇഷ്ടമുള്ള അത്രയും ക്വാണ്ടിറ്റി എടുക്കാം. ഒരേ സൈസിലുള്ള ബോളാകാൻ ശ്രദ്ധിക്കുക, അപ്പോൾ കുക്കീസ് എല്ലാം ഒരേപോലെ ഇരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ചില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഞാൻ തൊട്ട് കാണിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഉറച്ച് കട്ടിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ഡയറക്റ്റ് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ഇനി ഈ അവസരത്തിൽ നിങ്ങൾക്കിത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെയാക്കി നിങ്ങൾക്ക് ഫ്രീസ് ചെയ്യാവുന്നതാണ് സിപ്പർ ലോക്ക് ബാഗിൽ. ഇത് പ്രീ ഹീറ്റഡ് ഓവനിൽ 160 ഡിഗ്രിയിൽ നിങ്ങൾക്ക് 20 മിനിറ്റ്സ് to 22 മിനിറ്റ്സിനുള്ളിൽ ഇത് ബേക്കായി കിട്ടും. ഇനി ഇത് കാണുന്ന ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ എങ്കിൽ. അതുപോലെ തന്നെ ഇനി ഇത് നിങ്ങൾക്ക് കൂൾ ചെയ്യാൻ വെച്ചിട്ട് എടുത്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാവുന്നതാണ്. ഹാവ് ഫൺ ആൻഡ് ഗോഡ് ബ്ലെസ് യു ആൾ. താങ്ക് യു ഫോർ വാച്ചിങ്.